പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ആർക്കും ഒരു ഉപകാരവുമില്ലാതെ നശിച്ചു പോകുന്ന ഒരു വിശ്രമമുറിയും മുലയൂട്ടൽ കേന്ദ്രവുമുണ്ട്. ഏറെ കൊട്ടിഘോഷിച്ച് ലക്ഷങ്ങൾ ചെലവഴിച്ച് 2018 ഉദ്ഘാടനം കഴിഞ്ഞ കെട്ടിടമാണ് ഉപകാരമില്ലാതെ നശിക്കുന്നത്. 2018 അഡ്വക്കേറ്റ് ശശി വട്ടകോവൽ നഗരസഭാ ചെയർമാനായിരുന്ന കാലത്തായിരുന്നു തനിച്ചു യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷയെ കരുതി അവർക്കായി ഒരു വിശ്രമമുറിയും പൊതുസ്ഥലങ്ങളിലെ തുറിച്ചുനോട്ടങ്ങൾ ഭയപ്പെടുന്ന അമ്മമാർ കുട്ടികൾക്ക് യാത്രാവേളയിൽ കുഞ്ഞുങ്ങളുടെ അവകാശമായ മുലപ്പാൽ നിഷേധിക്കരുത് എന്ന വലിയ കരുതലിൽ ഒരു മുലയൂട്ടൽ കേന്ദ്രവും നിർമ്മിക്കുന്നത്. അന്നത്തെ MP ആയിരുന്ന PK ശ്രീമതിയായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ ആദ്യഘട്ടത്തിലൊഴികെ പിന്നീട് ഇങ്ങോട്ട് ഈ കെട്ടിടങ്ങൾ ആർക്കും പ്രയോജനപ്പെട്ടിട്ടില്ല. കാരണം ഇവിടെ യാതൊരുവിധ സൂചനാ ബോർഡും ഇല്ലാത്തതിനാൽ ഇങ്ങനെയൊരു സംവിധാനം ഇവിടെ ഉണ്ട് എന്ന് ആരും അറിയുന്നില്ല. ചെറിയ കുട്ടികളുമായി എത്തുന്നവർ പോലും ഇങ്ങനെയൊരു സൗകര്യമുണ്ടോ എന്ന് നോക്കി ഇതിലൂടെ തലങ്ങും വിലങ്ങും നടന്നാലും ഈ മുറികൾ കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. പഴയ സ്റ്റാൻഡിലെ സ്ത്രീകളുടെ കാത്തിരിപ്പു കേന്ദ്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കോണിപ്പടി കയറി മുകളിലെത്തിയാലാണ് ഈ മുറികൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഇവിടെ എത്തിയാൽ മഴവെള്ളം മുറികളിൽ കെട്ടിക്കിടക്കുന്നത് കാണാം. അശാസ്ത്രീയമായി നിർമ്മിച്ച വെന്റിലേഷൻ വഴിയാണ് മഴവെള്ളം മുറികളിലേക്ക് ഒഴുകിയെത്തുന്നത്. ജനലുകളും പലതും ചില്ലുകൾ പൊട്ടിയ നിലയിലാണ്. ഇവിടെയുള്ള പുതിയ കിടക്കിയും ഇരിപ്പിടങ്ങളും തൊട്ടിലുമെല്ലാം പൊടികയറി ഉപയോഗശൂന്യമായി മാറിയിട്ടുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ മേശകളും ഊരിമാറ്റിയ നിലയിൽ ഫാനുമൊക്കെയായി ആർക്കും യാതൊരു വിധത്തിലും ഉപയോഗപ്പെടാതെ പോവുകയാണ് ഈ രണ്ട് മുറികളും. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ഒരു മുലയൂട്ടൽ കേന്ദ്രമുണ്ട്. എന്നാൽ ഇവിടെ എത്തുന്ന സ്ത്രീകൾ ഒന്നും തന്നെ ഇത് അറിയാറില്ല എന്നതാണ് സത്യം. ഇതിനായി ഒരു സൂചനാ ബോർഡ് പോലും ഇവിടെ എവിടെയും പതിപ്പിച്ചിട്ടില്ല. ലക്ഷ്യങ്ങൾ മുടക്കി 2018 ഈ മുലയൂട്ടൽ കേന്ദ്രം തുറന്നു നൽകിയതെങ്കിലും ഇതിന്റെ ഗുണഭോക്താക്കളായി ആരും ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. ഇത്രയും പൈസ ഇവിടെ വെറുതെ പോകുന്നതിൽ അധികൃതർക്ക് യാതൊരു പരിഭവവും ഇല്ല എന്നും വിഷമിപ്പിക്കുന്നതാണ്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുമേഷ് കെ എൻ വർഷം.